അലൈക്കും വറഹ്മത്തുള്ളാഹി. അൻസാറുകൾ എന്ന പേരിൽ OM തർവണ എഴുതിയ പുസ്തകത്തിൻ്റെ 4-ാമത്തെ വാക്യം. മക്ക അഹങ്കരിച്ചപ്പോൾ സൗഭാഗ്യം അവരെ കൈവിട്ടു. ഇതാണ് അള്ളാഹുവിൻ്റെ നടപടിക്രമം. ഒരു ജനതയ്ക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കും. ജനത എങ്ങനെ പ്രതികരിക്കുന്നു എന്നവൻ നിരീക്ഷിക്കും. അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ വിനീതരാകുമ്പോൾ അനുഗ്രഹങ്ങൾ ഏറ്റിക്കൊടുക്കും. നന്ദി കേട് കാണിച്ചാലോ അനുഗ്രഹങ്ങളെ അവൻ എടുത്തു മാറ്റും. പകരം മറ്റൊരു നാടിനെ മറ്റൊരു ജനതയെ പരീക്ഷിക്കും. മക്ക തോറ്റപ്പോൾ യസ്രിബിനെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. ഹിജാസിന്റെ നടുക്കഷ്ണം ഇസ്ലാമിന് വേണ്ടി തുടിച്ചു. AD 621 January 30 ദുൽഹിജ്ജയുടെ പവിത്ര ദിനങ്ങളിൽ ഒന്ന്, നുബുവത്തിന്റെ 12-ാം വർഷം. യസ്രിബിൽ നിന്ന് 12 പേരടങ്ങുന്ന ഒരു തീർത്ഥാടക സംഘം മക്കയിൽ വരുന്നു. ഖസ്റജിന്റെയും ഔസിന്റെയും പ്രതിനിധികൾ സംഘത്തിൽ ഉണ്ടായിരുന്നു. മക്കയുടെ വടക്ക് അഖബാ കുന്നിൻ ചെരുവിൽ വെച്ച് സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളുമായി സന്ധിച്ചു. ഖുറൈശികൾ നിതാന്ത ജാഗ്രതയിലായിരുന്നു. അതുകൊണ്ട് ഈ കൂടിക്കാഴ്ച പരമ രഹസ്യമായിട്ടായിരുന്നു. പുതുമഴയ്ക്കു ശേഷം ഉഴുതുമറിച്ച് പാകപ്പെടുത്തിയ ഉർവരമായ അവിടെ ന്യായമായും സംരക്ഷണം പ്രതീക്ഷിച്ചിരുന്നു. അതും ലഭിച്ചില്ല. പ്രതിസന്ധിയുടെ പുതുമഴയ്ക്കുശേഷം ഉഴുതുമറിച്ച് പാകപ്പെടുത്തിയ ഉർവരമായ കൃഷിയിടം പോലെയായിരുന്നു യസ്രിബിന്റെ മനസ്സ്. വിത്ത് വീഴേണ്ട താമസം അതിന് മുളവിട്ടു. യസ്രിബിലെ പുതുചലനങ്ങളുടെ ഗതിവേഗം സംഘം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ ധരിപ്പിച്ചു. ഏറെ ചർച്ചയില്ല, സംശയങ്ങളോ ആശങ്കകളോ ഇല്ല. യസ്രിബുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളുടെ കരം ഗ്രഹിച്ചു, പ്രതിജ്ഞ ചെയ്തു. അല്ലാഹുവിൽ ഒന്നിനെയും ഞങ്ങൾ പങ്കുചേർക്കുകയില്ല, മോഷണം നടത്തുകയില്ല, വ്യഭിചരിക്കുകയില്ല, ശിശുഹത്യ നടത്തുകയില്ല, അറിഞ്ഞുകൊണ്ട് പാപകൃത്യങ്ങൾ ചെയ്യുകയില്ല. നന്മയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ അനുസരിക്കും. സുഖത്തിലും ദുഃഖത്തിലും തിരുമേനിക്കൊപ്പം വിശ്വാസികളായി ഉറച്ചു നിൽക്കും. ഉടമ്പടി പാലിക്കുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്തു. നിറഞ്ഞ മനസ്സുമായി യസ്രിബുകാർ മടക്കയാത്രക്കൊരുങ്ങി. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാനും മതകാര്യങ്ങൾക്ക് നേതൃത്വം നൽകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങൾ തൻ്റെ പ്രതിനിധിയെ കൂടെ അയച്ചു കൊടുത്തു, മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ. ഇതാണ് 1-ാം അഖബ ഉടമ്പടി. ഖസ്റജിലെ 6 പ്രമുഖർ മുൻവർഷം AD 619 September 16 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങളെ സന്ദർശിച്ചതും അഖബയിൽ വെച്ച് തന്നെയായിരുന്നു. എന്നാൽ ചരിത്രം 1-ാം അഖബയായി വിശേഷിപ്പിക്കുന്നത് 621 സന്ധ്യയെയാണ്. മിസ്അബ് റളിയല്ലാഹു അൻഹു ആണ് യസ്രിബിലേക്കുള്ള ആദ്യത്തെ പ്രവാസി. യസ്രിബ് അദ്ദേഹത്തെ ഹദ്യമായി സ്വീകരിച്ചു. മുഖരി അഥവാ ഖുർആൻ അധ്യാപകൻ എന്ന പേരിൽ അദ്ദേഹം അവിടെ അറിയപ്പെട്ടു. സഅദ് ബിൻ സുറാറയുടെ വീട്ടിൽ അതിഥിയായി താമസിച്ചുകൊണ്ട് മിസ്അബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക പ്രബോധനത്തിൽ മുഴുകുന്നു. ഖസ്റജ് ഔസ് ഗോത്രങ്ങളിലെ ഓരോ വീട്ടിലും അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണം ലഭിക്കുന്നു. ഔസിന്റെ തലവൻ ഉബൈദ് ബിൻ ഹമീർ, സഅദ് ബിൻ മുആദ് തുടങ്ങി പ്രമുഖരെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഇവരെ തുടർന്ന് ഗോത്രത്തിലെ നിരവധി പേർ മുസ്ലിങ്ങളാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം പറയപ്പെടാത്ത ഒറ്റ വീടും യസ്രിബില്ല എന്നായി. ഇതിനിടക്ക് കല്ലുകടികൾ ഉണ്ടാകുന്നു. വിഗ്രഹാരാധകരായ ചിലർ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ എതിർക്കുന്നു. എതിർപ്പ് ഒരു ഘട്ടത്തിൽ രൂക്ഷമാകുന്നു. അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള ശ്രമവും നടക്കുന്നു. പക്ഷേ എതിർശബ്ദങ്ങൾ ദുർബലങ്ങളായിരുന്നു. സത്യവിശ്വാസമാകട്ടെ തിരമാല കണക്ക് ആർത്തലച്ച് മുന്നേറുകയായിരുന്നു. ഖുർആൻ ഓതിക്കൊടുത്തും മതനിയമങ്ങൾ പറഞ്ഞുകൊടുത്തും നിസ്കാരത്തിന് നേതൃത്വം നൽകിയും മിസ്അബ് റളിയല്ലാഹു അൻഹു യസ്രിബിൽ കർമ്മനിരതനായി. ഇസ്ലാമിന്റെ വളർച്ച കണ്ട് അദ്ദേഹം ആഹ്ലാദിച്ചു. അടുത്ത ഹജ്ജ് കാലത്ത് മിസ്അബ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് തിരിച്ചെത്തുന്നു. യസ്രിബിലെ പുതുചലനങ്ങളുടെ ആഹ്ലാദകരമായ വൃത്താന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നു. മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയോ തൊട്ടു പിന്നാലെയോ ആണ് 2-ാം അഖബക്ക് വേണ്ടിയുള്ള വിപുലമായ സംഘം മക്കയിൽ വരുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നതും. 2-ാം അഖബ വെറുമൊരു സന്ധി മാത്രമായിരുന്നില്ലല്ലോ. യസ്രിബുകാർ വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം രാജ്യത്തേക്ക് ക്ഷണിക്കാൻ കൂടിയാണ്. മക്കയിലെ ജീവിതം അനുദിനം ക്ലേശപൂരിതമാവുകയായിരുന്നു. നവമുസ്ലിങ്ങൾ ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു. അബൂ ത്വാലിബിന്റെയും ഖദീജ ബിവി റളിയല്ലാഹു അൻഹയുടെയും യോഗം, തണലറ്റ അവസ്ഥ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെയും അതിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഹിജാസിലെ ഏറ്റവും സമ്പന്നമായ മരുപ്പച്ചയാണ് ത്വായിഫ്. അവിടെ ന്യായമായും സംരക്ഷണം പ്രതീക്ഷിച്ചിരുന്നു, അതും ലഭിച്ചില്ല. പ്രതിസന്ധിയുടെ ഈ വലയത്തിൽ കഴിയുമ്പോഴാണ് യസ്രിബിൽ പ്രതീക്ഷയുടെ സൂര്യോദയം. രണ്ടാം മക്കബയോടെ യസ്രിബിലേക്കുള്ള കവാടം തുറക്കപ്പെടുന്നു. മിസ്ബാഹ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന വൃത്താന്തം ആഹ്ലാദകരമായിരുന്നു. ഹിജ്റയെക്കുറിച്ചുള്ള ആലോചന ആരംഭിക്കുന്നു. മാനസികമായി തയ്യാറെടുപ്പുകൾ തുടങ്ങി. AD 622 ജൂലൈയിൽ അഥവാ മുഹറം മാസത്തിൽ ഹിജ്റയുടെ വിളംബരമുണ്ടാകുന്നു. യസ്രിബിലേക്ക് പുറപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാർക്ക് അനുമതി കൊടുക്കുന്നു. അവർ ഒറ്റയും കൂട്ടമായും സമാധാനത്തിൻ്റെ മണ്ണിലേക്ക് പലായനം തുടങ്ങി. ഇസ്ലാമിലെ ആദ്യത്തെ ദൗത്യവാഹകൻ, ആദ്യത്തെ പ്രബോധകൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ, ഇസ്ലാമിന് വേണ്ടി ജീവിത സൗഭാഗ്യങ്ങളെല്ലാം ത്യജിച്ച ആദർശശാലി മിസ്അദ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു. ഒന്നാം മക്കബയിൽ പങ്കെടുത്ത യസ്രിബുകാർക്കൊപ്പം യസ്രിബിലേക്ക് പോയ മിസ്അബ് റളിയല്ലാഹു അൻഹു യസ്രിബിൽ ഇസ്ലാമിക പ്രബോധനത്തിൽ മുഴുകുന്നു. സ്ഥലത്തെ പ്രമുഖനും വിപുലവുമായ സുഹൃദ് വലയത്തിൻ്റെ ഉടമയുമായിരുന്ന മിസ്അബിൻ അസ്അദിൻ്റെ ഉറച്ച പിന്തുണ മിസ്അബ് റളിയല്ലാഹു അൻഹു പിൻബലമായി. അസ്അദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹായത്തോടെ മിസ്അബ് റളിയല്ലാഹു അൻഹു യസ്രിബിലെ ഓരോ വീട്ടിലേക്കും കടന്നു ചെന്നു. ആഹ്ലാദത്തിൻ്റെ സൗമ്യ ഭാഷണം, ആകർഷകമായ വ്യക്തിത്വം, മധുരതരമായ ഖുർആൻ പാരായണം, യസ്രിബുകാർ അനുസരിച്ചുപോയി, വഴിപ്പെട്ടുപോയി. ഒരിക്കൽ യസ്രിബിലെ പ്രമുഖ ഗോത്രമാണ് അബുൽ അബ്ദുൽ അഷ് അൽ ലഫർ. ഇത് ഔസിൻ്റെ ഉപഗോത്രമാണ്. മിസ്അബും കൂട്ടുകാരും ലഫറിൻ്റെ കേന്ദ്രങ്ങളിൽ കടന്നു ചെല്ലുന്നു. വിവരം ഗോത്ര നേതാക്കൾ അറിയുന്നു. ഏതോ ഒരു പുതിയ മതക്കാരൻ, അയാളുടെ ആളുകൾ നമുക്കിടയിലെ പാവങ്ങളെ വശത്താക്കി പിഴപ്പിക്കുന്നു. ഗോത്രത്തലവന്മാരിൽ പ്രമുഖനായ സഅദ് ബിന് മുആദ് ചൊടിച്ചു, ഇക്കൂട്ടരെ അങ്ങനെ വിട്ടുകൂടാ, ഇവരെ തടയണം. മറ്റൊരു ഗോത്ര നേതാവായ ഉസൈദ് ബിന് ഹുലൈറിനെ വിളിച്ചുകൊണ്ട് സഅദ് പറഞ്ഞു, താങ്കൾ ചെന്ന് ആ വിഡ്ഢികളെ തടയുക. ആ മക്കക്കാരൻ്റെ കൂടെയുള്ളത് എൻ്റെ മാതൃ സഹോദരിയുടെ പുത്രനാണ്. എനിക്ക് നേരിട്ടിടപെടാൻ പ്രയാസമുണ്ട്. ഉസൈദ് കോപാകുലനായി കത്തിയും കുന്തവുമായി അയാൾ പുറപ്പെട്ടു. ഉസൈദിൻ്റെ വരവ് കണ്ടപ്പോൾ അസ്അദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ വരുന്നത് അശ്അൽ ഗോത്രത്തലവനാണ്, നിർഭയനായിരിക്കുക, അയാൾക്ക് ഇസ്ലാം പരിചയപ്പെടുത്തുക. അസ്അദ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, അദ്ദേഹം ഇരുന്ന് കിട്ടിയാൽ മതി, ബാക്കി ഞാൻ ഏറ്റു എന്ന്. കണ്ണിൽ തീപ്പന്തവുമായിട്ടായിരുന്നു ഗോത്രത്തലവൻ്റെ വരവ്. വന്നപാട് അയാൾ കയർത്തു, നിങ്ങൾക്കെന്താണ് ഇവിടെ കാര്യം? ഞങ്ങൾക്കിടയിലെ വിഡ്ഢികളെ വഴിതെറ്റിക്കാനാണോ? ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ സ്ഥലം വിട്ടുകൊള്ളുക. മിസ്അബ് റളിയല്ലാഹു അൻഹു സൗമ്യനായി സുസ്മേരവധനനായി സംസാരിച്ചു. അങ്ങ് ഇരുന്നാലും ഞാൻ പറയുന്നത് അല്പം ശ്രദ്ധിച്ചുകൂടെ. പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വീകാര്യമെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം, സ്വീകാര്യമല്ലെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം. മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രമം ഫലിച്ചു. ഗോത്രത്തലവൻ കുന്തം നാട്ടി നിർത്തി കത്തി താഴെയിട്ടു. പറയൂ, കേൾക്കട്ടെ. അയാൾക്ക് മുൻവിധികളൊന്നുമില്ലായിരുന്നു. മിസ്അബ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ ഓതുന്നു. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ വിശദീകരിക്കുന്നു. ഗോത്രത്തലവൻ അയഞ്ഞു, അയാൾ പറഞ്ഞുപോയി, ഇത് കൊള്ളാമല്ലോ, ഞാൻ നിങ്ങൾക്കൊപ്പം ചേരുന്നു. തൻ്റെ ആയുധങ്ങൾ പെറുക്കിയെടുത്ത് പോകാൻ നേരം അയാൾ പറഞ്ഞു, എൻ്റെ പിന്നിൽ ഒരാൾ കൂടിയുണ്ട്, അയാൾ നിങ്ങൾക്ക് ഒപ്പം നിന്നാൽ ഗോത്രം മുഴുവൻ അനുസരിക്കും. തിരികെ ചെന്നപ്പോൾ സഅദ് ബിൻ മുആദ് ചോദിച്ചു, നിങ്ങൾ പോയിട്ട് എന്തായി? ഉസൈദ് ഏറെ വിശദീകരിച്ചില്ല. ഞാനവരുമായി സംസാരിച്ചു, അവരിൽ ഒരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. ഇത് കേട്ടപ്പോൾ സഅദ് കുബിതനായി. അശ്അലിൻ്റെ ഒരു തോട്ടത്തിലായിരുന്നു മിസ്അബും കൂട്ടുകാരും സംഗമിച്ചിരുന്നത്. സഅദ് അങ്ങോട്ട് പാഞ്ഞു, നിങ്ങൾ ആരാണ്? എന്താണ് ഇവിടെ കാര്യം? സഅദിൻ്റെ ശൗര്യത്തിന് മുമ്പിൽ മിസ്അബ് റളിയല്ലാഹു അൻഹു മിതത്വം പാലിച്ചു. ഞാൻ പറയുന്നത് താങ്കൾ ശ്രദ്ധിക്കുക, സ്വീകാര്യമല്ലെങ്കിൽ ഞങ്ങളെ ഉപേക്ഷിക്കുക, ഞങ്ങളിവിടം വിട്ടുപോയിക്കോളാം. അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് സംസാരിച്ചു, ഖുർആൻ വചനങ്ങൾ കേൾപ്പിച്ചു. പുലിയെപ്പോലെ വന്ന സഅദ് ബിൻ മുആദ് ശാന്തനാവുന്നു. ഒരു നിമിഷം പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിനായില്ല. സത്യസാക്ഷ്യം ഉദ്ധരിച്ച് ഉച്ചരിച്ചുകൊണ്ട് സഅദ് മുസ്ലിമാവുന്നു. സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലുന്നു. അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് എന്നെ കണക്കാക്കുന്നത്? ബുദ്ധിമാനും തൻ്റെ ഇടിയുമാണ് അങ്ങൾ, ഞങ്ങളുടെ നേതാവാണങ്ങ്. അവർ
പറഞ്ഞു. സഅദ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, നിങ്ങളിലെ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ എല്ലാവരും ഇസ്ലാം ആശ്രയിക്കുന്നതുവരെ അവരോട് സംസാരിക്കുന്നത് എനിക്കു നിഷിദ്ധമാണ്. ആ ഒറ്റ ദിവസം അബ്ദുൽ അഷ്അൽ ഗോത്രം കൂട്ടത്തോടെ മുസ്ലിങ്ങളാകുന്നു. സഅദ് ബിൻ ഉബാദ അടക്കം പ്രമുഖരെല്ലാം വിശ്വസിച്ചു. ഒരാൾ ഒഴികെ അൽ ഉസൈറിം അയാൾ പുറം തിരിഞ്ഞു നിന്നു. എന്നാൽ പിൽക്കാലത്ത് ഉഹദ് പടക്കളത്തിൽ വന്ന് ഇസ്ലാം വിശ്വസിച്ചു. യുദ്ധത്തിൽ സജീവമായി പങ്കെടുത്ത ഉസൈറിം ഷഹീദാകുന്നു. ഭൂമിയിൽ ഒറ്റ സുജൂദ് പോലും ചെയ്യാതെ ഷഹീദായി സ്വർഗം പ്രാപിച്ച ഒരാൾ. വിശ്വാസത്തിന്റെ വില. അബ്ദുൽ അഷ്അലിന്റെ മനപരിവർത്തനത്തോടെ യസ്രിബിന്റെ അന്തരീക്ഷം മാറുന്നു. ഇസ്ലാമിനെ കുറിച്ചറിയാത്ത ഒരാളും നാട്ടിലില്ല. ഒരാളെങ്കിലും വിശ്വസിക്കാത്ത ഒരു വീടുമില്ല. പ്രവാചകനും ഇസ്ലാമും ചർച്ചയാകാത്ത ദിനരാത്രങ്ങൾ കടന്നുപോയില്ല. വിഗ്രഹാരാധകരായ അറബ് വംശജരുടെ സമൂഹം പുതുകാറ്റിന്റെ ഉണർവിൽ ആവേശഭരിതരായി. വിഗ്രഹങ്ങളെ അവർ തിരസ്കരിച്ചു. അന്നോളം പൂജിച്ച ബിംബങ്ങളെ കൊണ്ട് യസ്രിബിന്റെ യുവത്വം പന്താടി. ഒരു സംഭവം. മിസ്ബഹ് റളിയല്ലാഹു അൻഹു കൈകളിൽ യസ്രിബ് ഉണരുന്ന കാലം. ബനു സലമ ഗോത്ര നേതാക്കളിൽ ഒരാളായിരുന്നു അംറു ബിൻ ജമൂഹ്. ഗോത്രങ്ങൾക്കെല്ലാം സ്വന്തമായി വിഗ്രഹ പ്രതിഷ്ഠകൾ ഉണ്ടായിരുന്നു. മനാത്തയായിരുന്നു അംറു ബിൻ ജമൂഹിന്റെ വീട്ടിലെ പ്രതിഷ്ഠ. ഒരു ദിവസം കാലത്ത് കുളിച്ചൊരുങ്ങി വിഗ്രഹത്തെ തൊഴാൻ ചെന്നപ്പോൾ മനാത്തയെ കാണുന്നില്ല. അംറു പരിഭ്രാന്തനായി അയാൾ വീടും പരിസരവും അന്വേഷിച്ചു. അതാ കിടക്കുന്നു തന്റെ ആരാധനാമൂർത്തി വീടിനു പിന്നിലെ ചപ്പു ചവറുകളും മാലിന്യങ്ങളും നിക്ഷേപിക്കുന്ന കുഴിയിൽ. അത് പഴയ ഒരു പൊട്ടക്കിണറായിരുന്നു. അംറു ദൈവത്തെ ആദരപൂർവ്വം പുറത്തെടുത്തു, ശുചീകരിച്ചു, സുഗന്ധം തേച്ചു, വീണ്ടും പ്രതിഷ്ഠിച്ചു. അടുത്ത രണ്ടു ദിവസവും ഇത് തന്നെ ആവർത്തിക്കുന്നു. ആരാണ് തന്റെ ദൈവത്തോട് ഈ അക്രമം കാണിക്കുന്നത് എന്ന് അംറിന് മനസ്സിലായില്ല. അടുത്ത ദിവസം രാത്രി വിഗ്രഹത്തിന്റെ കഴുത്തിൽ തന്റെ വാൾ തൂക്കിക്കൊണ്ട് അംറു പറഞ്ഞു, നിന്നെ അപമാനിക്കാൻ വരുന്നവരെ സ്വയം നേരിട്ടുകൊള്ളുക. അയാൾ സമാധാനപൂർവ്വം ഉറങ്ങാൻ പോയി. പിറ്റേന്നു കണ്ട കാഴ്ച പഴയതിലും ദയനീയമായിരുന്നു. ചത്ത നായയുടെ നാറുന്ന ജടത്തോടൊപ്പം കൂട്ടിക്കെട്ടിയ നിലയിൽ മനാത്ത എന്ന വിഗ്രഹം കുപ്പത്തൊട്ടിയിൽ കിടക്കുന്നു. അംറുബിന് ജമൂഹ സ്തബ്ധനായി നിന്നുപോയി. അപ്പോഴാണ് രണ്ട് ചെറുപ്പക്കാർ കടന്നു വരുന്നത്. യസ്രിബിന്റെ നിറയുവത്വങ്ങൾ സഅദബിന് അംറും സഅദബിന് മുആദും. അവർ ചോദിച്ചു, പിതാവെ, സുരക്ഷക്ക് പോലും ശേഷിയില്ല, ശേഷിയില്ലാത്ത ഈ മരപ്രതിമയെയാണോ അങ്ങ് ആരാധിക്കുന്നത്? ഇതെന്തുമാത്രം ബുദ്ധിശൂന്യതയാണ്! പിന്നെ അംറുബിന് ജമൂഹിന് ഏറെ ആലോചിക്കേണ്ടി വന്നില്ല. അദ്ദേഹം ഇസ്ലാം വിശ്വസിച്ചു. സഅദുമാരുടെ കൂട്ടുകെട്ടായിരുന്നു പണി പറ്റിച്ചത്. ബനു സലമയുടെ നായകന് പിന്നാലെ ആ ഗോത്രവും ഇസ്ലാമിലേക്ക് വരുന്നു. യസ്രിബിലെ മാറ്റങ്ങൾ മക്കൾക്ക് സ്വപ്നം കൂടി കാണാൻ കഴിയാത്തതായിരുന്നു. ഹിജാസിന്റെ ഹൃദയഭൂമി ഇസ്ലാമിന് വേണ്ടി പാകപ്പെടുന്നത് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം മാറ്റങ്ങൾ കണ്ടു. അതോടെ വിശ്വാസവും ജീവനും കൊണ്ട് പ്രതീക്ഷയുടെ പുതിയ ദുരിത്തിലേക്ക് പുറപ്പെട്ടുകൊള്ളാൻ നബി സല്ലല്ലാഹി അലൈഹി വസല്ലം മാറ്റങ്ങൾ അനുയായികൾക്ക് അനുവാദം കൊടുക്കുന്നു. അങ്ങനെ ഹിജ്റയുടെ ആരംഭം ഉണ്ടാകുന്നു.